Carbon monoxide. Carbon dioxide is the gas formed when carbon reacts with the excess of oxygen. അതായത് കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കാർബൺ ഉള്ളിടത്ത് ഒരുപാട് ഓക്സിജന്റെ ആറ്റംസ് അവൈലബിൾ ആണ്. ഇച്ചിരി അത്യാവശ്യം നന്നായിട്ട് ഓക്സിജൻ ഉണ്ടെങ്കിൽ അവിടെ ഫോം ചെയ്യുന്നതാണ് കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒരു കാർബൺ ആറ്റവും രണ്ട് ഓക്സിജൻ ആറ്റവുമാണ് കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്നത് അല്ലെ. അപ്പം എക്സസ് ഓഫ് ഓക്സിജന്റെ ആ ഒരു പ്രസൻസിൽ നന്നായിട്ട് ഓക്സിജൻ ഉള്ള സമയത്ത് കാർബണുമായിട്ട് ഓക്സിജൻ കമ്പൈൻ ചെയ്യുമ്പോഴാണ് കാർബൺ ഡയോക്സൈഡ് നമുക്ക് കിട്ടുക. However, if the relative amount of carbon increases or that of oxygen decreases, the reaction takes place as given below. അപ്പം അതായത് ഈ റിലേറ്റീവ് എമൗണ്ട് ഓഫ് കാർബൺ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇൻക്രീസ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ, അതായത് കാർബണിന്റെ അളവ് കൂടുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഓക്സിജന്റെ അളവ് കുറയുന്നു. ഈ എക്സസ് ഓക്സിജൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ ഇല്ല. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് എന്തായിരിക്കും? കാർബൺ ഡയോക്സൈഡ് ഫോം ചെയ്യില്ല, പക്ഷേ കാർബൺ മോണോക്സൈഡ് ഫോം ചെയ്യും. അതായത് ഒരു കാർബൺ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടി കമ്പൈൻ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? കാർബൺ മോണോക്സൈഡ് ആവും, അതായത് CO. അപ്പോൾ ഒരുപാട് ഓക്സിജൻ ആറ്റം ഇല്ലെങ്കിൽ CO2 ഫോം ചെയ്യുന്നതിന് പകരം എന്തുണ്ടാവും? CO ഉണ്ടാവും. ഓക്കെ, അതുമല്ല ഒരുപാട് ഓക്സിജൻ ആറ്റം ഉണ്ട്, അതിനൊപ്പം തന്നെ ഒരുപാട് കാർബൺ ആറ്റവും ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ കാർബൺ ഡയോക്സൈഡ് ഫോം ചെയ്യാതെ കാർബൺ മോണോക്സൈഡ് ആയിട്ട് അവിടെ ഫോം ചെയ്യും. ഒരു കാർബൺ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ആ ഒരു റേഷ്യോയിൽ കമ്പൈൻ ചെയ്തിട്ട് കാർബൺ മോണോക്സൈഡ് ഫോം ചെയ്യും. അപ്പം അതിൻ്റെ കെമിക്കൽ ഫോർമുല കൊടുത്തിട്ടിരിക്കുന്നു. 2C + O2 gives 2CO. രണ്ട് കാർബൺ ആറ്റവും രണ്ട് ഓക്സിജൻ ആറ്റവും കമ്പൈൻ ചെയ്ത് രണ്ട് കാർബൺ മോണോക്സൈഡ് മോളിക്യൂൾസ് ഉണ്ടായിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതിൽ ഡൗട്ടൊന്നും ഇല്ലല്ലോ. കെമിക്കൽ ഇക്വേഷൻ വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല. ദ ഗ്യാസ് ഫോംഡ് ഈസ് കാർബൺ മോണോക്സൈഡ്. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ഈ CO എന്ന് പറയുന്ന സാധനം ആരാണ്? കാർബൺ മോണോക്സൈഡ് ആണ്. മോണോ മീൻസ് എന്താണ്? ഇറ്റ് ഈസ് റിലേറ്റഡ് ടു ദ നമ്പർ 1. ഓക്കെ, 1ഉമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വേർഡാണ് മോണോ എന്ന് പറയുന്നത്. അപ്പോൾ കാർബൺ മോണോ ഓക്സൈഡ് മീൻസ് എന്താണ്? കാർബണിന്റെ കൂട്ടത്തിൽ ഒരു ഓക്സിജന്റെ ആറ്റം എന്നതാണ് അതിന്റെ മീനിങ്. ഡയോക്സൈഡ് എന്ന് പറയുമ്പോൾ എപ്പോഴാണ്? രണ്ട്. ഡൈ മീൻസ് രണ്ട്. ഓക്കെ, അപ്പൊ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നത് എപ്പോഴാണ്? രണ്ട് ഓക്സിജൻ ആറ്റങ്ങൾ കാർബണിന്റെ കൂട്ടത്തിൽ വരുമ്പോഴാണ് നമ്മൾ കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ കാർബൺ മോണോക്സൈഡ് മീൻസ് ഒരു കാർബൺ ആറ്റം പ്ലസ് ഒരു ഓക്സിജൻ ആറ്റം. ഇറ്റ് ഈസ് എ പോയിസണസ് ഗ്യാസ്. അപ്പൊ കാർബൺ മോണോക്സൈഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കും അറിയാമായിരിക്കും കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് ഒരു പോയിസണസ് ഗ്യാസ് ആണെന്ന്. ലിസ്റ്റ് പറഞ്ഞെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ. അപ്പം കാർബൺ മോണോക്സൈഡ് ഈസ് ഫോംഡ് ബൈ ദ ഇൻകംപ്ലീറ്റ് കമ്പഷൻ ഓഫ് കാർബൺ ഇൻ എ ലിമിറ്റഡ് സപ്ലൈ ഓഫ് ഓക്സിജൻ. അതായത് കാർബൺ മോണോക്സൈഡ് സാധാരണഗതിയിൽ ഫോം ചെയ്യുന്നത് കാർബൺ കണ്ടെയ്നിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കാർബണിന്റെ പ്രസൻസ് ഉള്ള എന്തെങ്കിലും സാധനങ്ങൾ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് കമ്പഷന് വിധേയമാവുന്നു. ഓക്കെ, ഇൻകംപ്ലീറ്റ് കമ്പഷൻ മീൻസ് എന്താണ്? ഈ പൊകഞ്ഞ് കത്തുന്നൊരു അവസ്ഥയില്ലേ, അതായത് ആവശ്യത്തിന് ഓക്സിജൻ ഇല്ലാതെ കത്തുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ പൊകഞ്ഞ് കത്തുന്നത്. ഇപ്പോൾ പ്ലാസ്റ്റിക് ഒക്കെ ആണെങ്കിലും നമ്മൾ കത്തിക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഓക്സിജൻ സപ്ലൈ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ നീറി കത്തിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള എന്താ പറയുക കമ്പഷനിലാണ് കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ഫോം ചെയ്യുക. ഓക്കെ, അവിടെ ആ ലിമിറ്റഡ് സപ്ലൈ ഓഫ് ഓക്സിജൻ മീൻസ് എന്താണ്? അവിടെ ലിമിറ്റഡ് സപ്ലൈ ഓഫ് ഓക്സിജൻ ആവുമ്പോൾ തന്നെ ഓക്സിജൻ ആണ് കമ്പഷന് ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഓക്സിജന്റെ പ്രസൻസ് ആണ് കമ്പഷന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അത് കാരണമാണ് തീയൊക്കെ കെട്ടുപോകുന്ന സമയത്ത് നമ്മൾ ഊതി കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ അവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ ആ ഓക്സിജനെ അങ്ങോട്ടേക്ക് എന്താ പറയുക സപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ഊതുന്നതിലൂടെ ചെയ്യുന്നത്. അപ്പം ഓക്സിജൻ ആണ് ഒരു കമ്പഷനെ എന്താ പറയുക ഹെൽപ്പ് ചെയ്യുന്ന ഒരു എലമെന്റ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഓക്സിജൻ ആവശ്യത്തിന് ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലിമിറ്റഡ് സപ്ലൈ ഓഫ് ഓക്സിജൻ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു സാധനം ആളിക്കത്തില്ല. അങ്ങനെ ആളിക്കത്താതെ വരുമ്പോൾ അതിങ്ങനെ എന്താ പറയുക പൊകഞ്ഞു നീറി കത്തും. അപ്പം അങ്ങനെ എന്തെങ്കിലും കാർബൺ കണ്ടെയ്നിങ് ആയിട്ടുള്ള സാധനങ്ങൾ ഈ ഒരു രീതിയിൽ പൊകഞ്ഞു നീറി കത്തുമ്പോഴാണ് കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ഫോം ചെയ്യുക. ഓക്കെ, അപ്പം അത് കാരണമാണ് പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുന്നത്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല
ഇനി ഇൻ കേസ് പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കണം? നല്ല രീതിയിൽ ആളിക്കത്തുന്ന രീതിയിൽ കത്തിക്കാനേ പാടുള്ളൂ. ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കുകൾ ഈ എരിഞ്ഞ് കത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് അത് കാരണമാണ്. ഓക്കെ, ഇനി അപ്പം വെൻ കാർബൺ മോണോക്സൈഡ് ഈസ് ഇൻഹെയിൽഡ് ഇറ്റ് റിയാക്ട്സ് വിത്ത് ദി ഹീമോഗ്ലോബിൻ ഇൻ ദ ബ്ലഡ് ആൻഡ് ഫോംസ് കാർബോക്സി ഹീമോഗ്ലോബിൻ. അപ്പം എന്തുകൊണ്ടാണ് ഈ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് പോയിസണസ് ആണ് എന്ന് പറയുന്നത് എന്നതിന്റെ റീസൺ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വെൻ കാർബൺ മോണോക്സൈഡ് ഈസ് ഇൻഹെയിൽഡ്, നമ്മൾ ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്ന ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ ഇൻഹേലേഷൻ അല്ലെങ്കിൽ ഇൻഹേലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇൻഹേൽ ചെയ്യുന്ന സമയത്ത്, ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്ന സമയത്ത് കാർബൺ മോണോക്സൈഡ് ഗ്യാസ് നമ്മൾ ഇൻഹേൽ ചെയ്താൽ എന്ത് സംഭവിക്കും? ഇത് നമ്മളുടെ ബ്ലഡിനകത്തെ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന സാധനമായിട്ട് കമ്പൈൻ ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ അത് റിയാക്ട് ചെയ്യും. അങ്ങനെ റിയാക്ട് ചെയ്തിട്ട് ഇത് ഹീമോഗ്ലോബിനെ കാർബോക്സി ഹീമോഗ്ലോബിൻ ആയിട്ട് മാറ്റും. ഓക്കെ, അങ്ങനെ കാർബോക്സി ഹീമോഗ്ലോബിൻ ആയി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഹീമോഗ്ലോബിൻ ഓക്സിജൻ ക്യാരി ചെയ്യില്ല. നമ്മളുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓരോ സെല്ലുകളിലേക്കും ഓക്സിജൻ എത്തേണ്ടതായിട്ടുണ്ട്. എന്നാലേ നമ്മളുടെ ശരീരത്തിലെ ഓരോ സെല്ലിലും നടക്കേണ്ട പ്രവർത്തനങ്ങൾ നടക്കുകയും ഓരോ സെല്ലിന്റെയും ഗ്രോത്ത് നടക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഓക്സിജൻ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ ആണ്, ബ്ലഡിനകത്തെ ഹീമോഗ്ലോബിൻ ആണ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിലെ ഓക്സിജനെ നമ്മളുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നയാള്. അപ്പം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ഗ്യാസ് കാർബൺ മോണോക്സൈഡ് ആണ് എന്നുണ്ടെങ്കിൽ ഈ കാർബൺ മോണോക്സൈഡ് എന്ത് ചെയ്യും? ഈ ഹീമോഗ്ലോബിനുമായിട്ട് അവിടെ റിയാക്ട് ചെയ്യും. ദെൻ അത് കാർബോക്സി ഹീമോഗ്ലോബിൻ ആയിട്ട് മാറും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഹീമോഗ്ലോബിൻ, ഈ കാർബോക്സി ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഈ സാധനം ഓക്സിജൻ മര്യാദയ്ക്ക് ക്യാരി ചെയ്യില്ല. ഓക്കെ, ആസ് എ റിസൾട്ട് ദ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി ഓഫ് ബ്ലഡ് ഡിക്രീസസ് ലീഡിങ് ഈവൻ ടു ഡെത്ത്. അപ്പൊ അങ്ങനെ നമ്മുടെ ബ്ലഡിന്റെ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി കുറയുകയും നമ്മളുടെ മരണത്തിലേക്ക് പോലും ഇത് നയിക്കുകയും ചെയ്യും. ഇനി what measures can be taken to avoid situations that produce carbon monoxide? Discuss. അതായത് കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ഉണ്ടാവുന്ന ആ സിറ്റുവേഷൻസ് നമുക്ക് എങ്ങനെയൊക്കെ കുറയ്ക്കാൻ കഴിയും? മെയിനായിട്ട് എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ കത്തിക്കുന്ന സമയത്ത്, അത് പ്ലാസ്റ്റിക് മാത്രമല്ല, നമ്മളുടെ ചുറ്റിലുമുള്ള പല സാധനങ്ങളും എന്തുകൊണ്ട് നിർമ്മിതമാണ്? അതിനകത്തൊക്കെ കാർബൺ ഉണ്ട്. അപ്പം എന്ത് സാധനമാണെങ്കിലും കത്തിക്കുമ്പോൾ നന്നായിട്ട് കത്തുന്ന രീതിയിൽ തന്നെ കത്തിക്കാൻ ശ്രമിക്കുക. മാക്സിമം കത്തിക്കാനായിട്ട് പറ്റില്ലാത്ത സാധനങ്ങളൊക്കെ, അല്ലെങ്കിൽ കത്തിക്കേണ്ട ഒരു ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കത്തിക്കാതിരിക്കുക. തന്നെയായിട്ട് നമ്മളുടെ എർത്തിലേക്ക് എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ നശിച്ച് അബ്സോർബ്ഡ് ആവും, സോയിലിൽ ലയിച്ച് ചേരുന്ന സാധനങ്ങളൊക്കെ കത്തിക്കാതിരിക്കുക മാക്സിമം. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? പിന്നെ നമുക്ക് വേറെന്താ ചെയ്യാനായിട്ട് പറ്റുക? ഫ്യൂവലുകൾ മാക്സിമം എന്താ പറയുക, നമ്മളതിൻ്റെ ദൂരത്ത് ഒഴിവാക്കുക. ഓക്കെ, ഇപ്പം വണ്ടികൾ ഉപയോഗിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ പല മെഷീൻസും നമുക്ക് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എന്ന് വെച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത സമയങ്ങളിൽ ഈ പറയുന്ന മെഷീൻസ് ആണെങ്കിലും വെഹിക്കിൾസ് ആണെങ്കിലും ഓഫാക്കി ഇടുക. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് കാർബൺ മോണോക്സൈഡ് ഗ്യാസിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ട് പറ്റും. But though carbon monoxide is a poisonous gas, it has several uses. അപ്പോൾ പോയിസണസ് ഗ്യാസ് ആണെങ്കിൽ പോലും കാർബൺ മോണോക്സൈഡിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ദ ഫോളോയിങ് ആർ സം ഓഫ് ദി യൂസസ് ഓഫ് കാർബൺ മോണോക്സൈഡ്. അപ്പോൾ താഴെ നമുക്ക് കാർബൺ മോണോക്സൈഡിന്റെ കുറച്ച് ഉപയോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാന്ന് നോക്കാം. യൂസ്ഡ് ആസ് എ ഗേഷ്യസ് ഫ്യൂവൽ, അതായത് നമ്മൾ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് പല കേസിലും ഫ്യൂവലായിട്ട് യൂസ് ചെയ്യാറുണ്ട്, ഇന്ധനമായിട്ട്. ദെൻ യൂസ്ഡ് ടു പ്രൊഡ്യൂസ് ഇൻഡസ്ട്രിയൽ ഗ്യാസസ് ലൈക്ക് വാട്ടർ ഗ്യാസ് ആൻഡ് പ്രൊഡ്യൂസർ ഗ്യാസ്. അതായത് വാട്ടർ ഗ്യാസും പ്രൊഡ്യൂസർ ഗ്യാസും പോലെയുള്ള ഇൻഡസ്ട്രിയൽ ഗ്യാസുകൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കാർബൺ മോണോക്സൈഡ് യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ. എന്താ ഈ ഇൻഡസ്ട്രിയൽ ഗ്യാസ് എന്ന് പറഞ്ഞാൽ? ഇൻഡസ്ട്രിയൽ ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഈ സിലിണ്ടർ ഫോമിലൊക്കെ നമ്മൾ പലപ്പോഴും ഗ്യാസുകൾ എടുക്കാറുണ്ട്. എല്ലാ ഗ്യാസുകളും അല്ല കേട്ടോ. അതായത് ഇപ്പം ഓക്സിജൻ നമ്മൾ സിലിണ്ടറായിട്ട്, ഓക്സിജൻ സിലിണ്ടർ ഉണ്ട് ഇല്ലേ, ഇതേപോലെ കാർബൺ ഡയോക്സൈഡ് സിലിണ്ടർ ഉണ്ട്, നൈട്രജൻ സിലിണ്ടർ ഉണ്ട്. അതായത് നമ്മളുടെ ജീവിതത്തിൽ കുറച്ച് ഗ്യാസുകൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഗ്യാസുകൾ നമ്മൾ സിലിണ്ടറിനകത്ത് എന്താ പറയുക, സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഗ്യാസുകളെയാണ് നമ്മൾ ഇൻഡസ്ട്രിയൽ ഗ്യാസസ് എന്ന് പറയുന്നത്. ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട്, ഇൻഡസ്ട്രിയൽ യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗ്യാസുകൾ, ഒരു പ്രത്യേകതരം ഒരുപാട് എന്തെങ്കിലുമൊക്കെ ഉപയോഗങ്ങളുള്ള ഗ്യാസുകൾ. അപ്പം ഇങ്ങനെയുള്ള രണ്ട് ഗ്യാസുകളാണ് വാട്ടർ ഗ്യാസും പ്രൊഡ്യൂസർ ഗ്യാസും. വാട്ടർ ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഒരു തരം ഫ്യൂവലാണ് കേട്ടോ, ഇന്ധനമാണ്. അതേപോലെ തന്നെ പ്രൊഡ്യൂസർ ഗ്യാസ് എന്ന് പറയുന്നത് അതും ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇപ്പം പല മെഷീൻസും അല്ലെങ്കിൽ പല ഇൻഡസ്ട്രീസിലും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് പ്രൊഡ്യൂസർ ഗ്യാസ് എന്ന് പറയുന്നത്. അതായത് ഹോട്ട് ആയിട്ടുള്ള എയർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പ്രൊഡ്യൂസർ ഗ്യാസ് ആണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ പ്രൊഡ്യൂസർ ഗ്യാസിന് വേറെയും യൂസസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്ടർ ഗ്യാസിനും ഒരുപാട് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഗ്യാസുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കാർബൺ മോണോക്സൈഡ് യൂസ് ചെയ്യാറുണ്ട്. ഈ വാട്ടർ ഗ്യാസിന്റെ കെമിക്കൽ ഫോർമുല നോക്കിക്കേ, കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനും കൂടെ ചേർന്നിട്ടാണ് വാട്ടർ ഗ്യാസ് ഫോം ചെയ്യുന്നത്. അതേപോലെ തന്നെ കാർബൺ മോണോക്സൈഡും N2 നൈട്രജനും കൂടെ ചേർന്നിട്ടാണ് പ്രൊഡ്യൂസർ ഗ്യാസ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ഉപയോഗിക്കാറുണ്ട്. ദെൻ യൂസ്ഡ് ആസ് എ റിഡ്യൂസിങ് ഏജന്റ് ഇൻ മെറ്റലർജി. റിഡ്യൂസിങ് ഏജന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, മെറ്റലർജിയിൽ കാർബൺ മോണോക്സൈഡ് ഗ്യാസിനെ ഉപയോഗിക്കാറുണ്ട്. മനസ്സിലായോ? അടുത്ത ടോപ്പിക്ക് കാർബണേറ്റ്സ് ആൻഡ് ബൈകാർബണേറ്റ്സ്. കാർബണേറ്റ്സും ബൈകാർബണേറ്റ്സും. കാർബണേറ്റ്സ് എന്നുള്ള വേർഡ് നിങ്ങൾക്ക് ഫെമിലിയർ ആണ് അല്ലേ? കാൽഷ്യം കാർബണേറ്റും HCl തമ്മിലുള്ള റിയാക്ഷൻ, അവിടെ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നു, ഇതൊക്കെ നമ്മൾ പഠിച്ചാണ്. കാർബണേറ്റ്സ് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് CO2 ഫോം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ 5th ചാപ്റ്ററിൽ പഠിച്ചു, ഈ ചാപ്റ്ററിൽ പഠിച്ചു. അപ്പോൾ കാർബണേറ്റ്സിനെ നമുക്ക് ഫെമിലിയർ ആണ്, പ്രത്യേകിച്ച് കാൽഷ്യം കാർബണേറ്റിന് നമുക്കറിയാം. കാൽഷ്യം കാർബണേറ്റ് മാത്രമല്ല കാർബണേറ്റ്സ് എന്ന് പറയുന്ന ഗണത്തിൽ വരുന്നത്, മറ്റ് പല കാർബണേറ്റ്സുകളും ഉണ്ട്. ഇതേപോലെ തന്നെ ബൈകാർബണേറ്റ്സും ഉണ്ട്. ഓക്കെ. അപ്പം കാർബണേറ്റ്സ് ആൻഡ് ബൈകാർബണേറ്റ്സ് ആർ അനദർ സെറ്റ് ഓഫ് കോമ്പൗണ്ട്സ് കണ്ടെയ്നിങ് കാർബൺ. കാർബൺ കണ്ടെയ്ൻ ചെയ്യുന്ന മറ്റൊരു സെറ്റ് ഓഫ് കോമ്പൗണ്ടുകളാണ് കാർബണേറ്റ്സും ബൈകാർബണേറ്റ്സും. വാഷിംഗ് സോഡ, ബേക്കിംഗ് സോഡ ആൻഡ് മാർബിൾ ആർ സർട്ടൻ കോമ്പൗണ്ട്സ് ഓഫ് ദിസ് കാറ്റഗറി. അപ്പോൾ ഈ കാർബണേറ്റ്സിലും ബൈകാർബണേറ്റ്സിലും വരുന്ന കുറച്ച് ടീമുകളാണ് വാഷിംഗ് സോഡയും ബേക്കിംഗ് സോഡയും മാർബിളും ഒക്കെ. ക്ലിയർ?